അച്ഛോ അച്ഛനല്ലോ നീ ഉറങ്ങിയില്ലായിരുന്നല്ലേ? ഇല്ല. ഉറങ്ങാതെ എന്ത് ചെയ്യാ നീ? ഞാൻ ശരത്തേണ്ണും കൂടി ഒന്നിച്ചുള്ള ഫോട്ടോസൊക്കെ മൊബൈലിൽ കാണുമായിരുന്നു. ശരത്ചന്ദ്രൻ ഇന്ന് തന്നെ വിളിച്ചിരുന്നോ? ശരത്തേട്ടൻ എന്നും വിളിക്കാറുണ്ട്. നിനക്കെന്തെങ്കിലും അസ്വസ്ഥതയോ ഇല്ലായ്മയോ ഉണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ പറയണം. ബാംഗ്ലൂരിൽ നിന്ന് രവിശങ്കർ വന്നിട്ടുണ്ടായിരുന്നോ? ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാ വന്നത്? എനിക്കറിഞ്ഞൂടാ. എന്നെ കാണാൻ വന്നതല്ല, ഇവിടുത്തെ ഹോം നഴ്സിനെ കാണാനും വന്നതല്ല, പിന്നെ എന്തിനാ വന്നത്? എന്തിനാ വന്നെന്ന് ഞാൻ ചോദിച്ചില്ല, ചോദിക്കാൻ മറന്നുപോയി. നീയും അയാളും തമ്മിലുള്ള എല്ലാ റിലേഷനും ചങ്ങനാശ്ശേരി വെച്ച് അവസാനിപ്പിച്ചല്ലേ? അതെ അച്ഛാ, ശരിയാ. നിന്നെ ഫോണിൽ വിളിക്കാറുണ്ടായിരുന്നോ? ഇല്ല. എത്ര മാസമായി അതെല്ലാം നിർത്തിയിട്ട്. പിന്നെന്തിനായാലും നിന്നെ കാണാൻ വന്നു? നിന്റെ കല്യാണം കഴിഞ്ഞു, നീ പ്രഗ്നന്റ് ആയി, നിന്റെ ഭർത്താവിന്റെ വീട്ടിലാണ് നിന്റെ താമസം എന്നൊക്കെ അയാൾ അറിഞ്ഞിട്ടുണ്ടാവല്ലോ. പിന്നെന്തിനായാലും നിന്നെ തിരക്കി വന്നു, അതും ഇവിടെ. നീ ഇവിടെ ഉണ്ടെന്ന് അയാൾ എങ്ങനെ അറിഞ്ഞു? എനിക്കറിഞ്ഞൂടച്ച. അയാൾ വന്നിട്ട് നിന്നോടെന്ത് പറഞ്ഞു? അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, സുഖമാണോ എന്നൊക്കെ ചോദിച്ചു. അയാൾ ഭാര്യയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയെന്ന് കേട്ടല്ലോ, ശരിയാണോ? അത് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. രവിശങ്കർ അനുഭവമായി ഡിവോഴ്സ് ആയെന്നുള്ള കാര്യം നീ മറന്നുപോയെന്നോ? തീർത്തും മറന്നതല്ല, അച്ഛൻ പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഓർത്തല്ലോ. നീയും അയാളും തമ്മില് എന്തെങ്കിലും ഹിഡൻ റിലേഷൻഷിപ്പ് ഉണ്ടോന്നോ ഞാൻ ചോദിക്കുന്നത്? ഒന്നുമില്ല. പറയുന്ന വാക്കിന് നിനക്ക് നിന്നോടെങ്കിലും സത്യസന്ധത ഉണ്ടായിരിക്കണം. അച്ഛാ, ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഫോണിൽ വിളിച്ചിട്ടില്ല, വരാൻ പറഞ്ഞിട്ടില്ല, ഒരു ബന്ധമില്ല ഞങ്ങൾ തമ്മില്. അയാളോട് നീ പറഞ്ഞോ ഇനി കാണാൻ വരരുതെന്ന്? പറഞ്ഞു. അപ്പൊ അയാൾ എന്ത് പറഞ്ഞു? ഞാൻ വന്നാൽ എന്താ എന്നൊക്കെ ചോദിച്ചു. ഞാനിപ്പോ തീർത്ത് പറഞ്ഞു ഇനി ഒരിക്കലും വരരുതെന്ന്. അയാള് കാരണം തകർന്നു പോയേക്കാമായിരുന്ന ഒരു ജീവിതം നിന്റേത്. ഇപ്പോഴും അയാൾ വിചാരിച്ചാൽ നിന്നെ ദ്രോഹിക്കാൻ സാധിക്കുമായിരിക്കും. നീയാണ് എന്നെ സൂക്ഷിക്കേണ്ടത്, അയാളല്ല. വിവാഹബന്ധം കൂടി വേർപ്പെടുത്തി അയാൾക്ക് ഇനി ഒന്നും നോക്കാനില്ല. എനിക്കറിയാ. നിനക്കറിയില്ല, നിനക്ക് ഭാഗ്യം കൊണ്ട് മാത്രം കിട്ടിയൊരു ജീവിത ഇപ്പൊ നീ ജീവിക്കുന്നത്. നിന്റെ സാമർത്ഥ്യം കൊണ്ടോ സൽസ്വഭാവം കൊണ്ടോ മറ്റെന്തെങ്കിലും ക്വാളിറ്റീസ് കൊണ്ടോ കിട്ടിയ ജീവിതമല്ല. ശരത്ചന്ദ്രന്റെ അച്ഛൻ രാജീവ് മേനോൻ എന്റെ ആത്മസുഹൃത്തായതുകൊണ്ട് മാത്രം കിട്ടിയ സൗഭാഗ്യ നീ ഇന്ന് അനുഭവിക്കുന്നത്. അതിന്റെ വില അറിയാതെയാ നീ ജീവിക്കുന്നത്. ഇത് തകർന്നു പോകാൻ ഒരു നിമിഷം മതി. ആവശ്യമില്ലാത്ത ഫോൺ വിളികൾ, ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ എല്ലാം ഉപേക്ഷിച്ചേക്ക്. മനോരമ മാക്സ് ഫ്രീ ആയിരിക്കുമ്പോൾ ഫ്രീ ആയി കാണാം. ഡൗൺലോഡ് നൗ.